നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊടും ഭീകരനായ ബിൻ ലാദനെ അമേരിക്കൻ സൈന്യം എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നും പാകിസ്ഥാനോട് എന്തുകൊണ്ടാണ് അക്കാര്യങ്ങൾ മറച്ചു വച്ചത് എന്നും വിശദമാക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയും CIA മേധാവിയുമായ ലിയോൺ പിനേറ്റ. അദ്ദേഹം പറയുന്നത്, ഒരിക്കലും പാകിസ്ഥാനുമായി ഈ വിഷയം പങ്കുവെക്കരുത് എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് നടന്ന ഓപ്പറേഷനുകളും അതിനെക്കുറിച്ച് നൽകിയ വിവരങ്ങളും കാരണം തങ്ങളുടെ കൺമുന്നിൽ നിന്ന് ഭീകരർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ബിൻ ലാദന്റെ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ പോലും അറിയാതെയാണ് അമേരിക്കൻ സൈന്യം പങ്കെടുത്തത് എന്നുള്ള വിവരമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. മതിൽ ചാടിക്കടന്ന് താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് അവർ നീങ്ങി. ഒന്നാം നിലയിൽ രണ്ട് പുരുഷന്മാരും രണ്ടാം നിലയിൽ കുടുംബത്തോടൊപ്പം ബിൻ ലാദനുമായിരുന്നു താമസമുണ്ടായിരുന്നത്. ആക്രമണം തുടങ്ങി 5-10 മിനിറ്റിനുള്ളിൽ ലാദൻ വെടിയേറ്റ് വീണു. കുർത്തയും പൈജാമയും ധരിച്ച് കിടന്നുറങ്ങുകയായിരുന്ന ലാദൻ തൻ്റെ കിടപ്പുമുറിയിൽ നിന്ന് പുറത്ത് ബഹളം കേട്ട് എത്തി നോക്കിയപ്പോൾ അയാൾക്ക് കോണിപ്പടി കയറി വന്ന കമാൻഡോയുടെ വെടിയേൽക്കുകയാണ് ഉണ്ടായത്. റോബർട്ട് ജെ ഒനിൽ എന്ന അമേരിക്കൻ നേവീസിൽ പിന്നീട് ലാദനെ വെടിവെച്ചു കൊന്നു എന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. അതിനുവേണ്ടി താൻ ഉപയോഗിച്ചത് തൻ്റെ ഹൈക്ലർ ആൻഡ് കോച്ച് യന്ത്രത്തോക്കായിരുന്നുവെന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തു. ലാദൻ്റെ മുറിയിലും 2 തോക്കുകളുണ്ടായിരുന്നു. ഒരു AK-74U കാർബൺ, ഒരു മക്കറോവ് പിസ്റ്റൾ എന്നിവയായിരുന്നു അവ. തൻ്റെ യന്ത്രത്തോക്ക് കൈകൊണ്ട് സ്പർശിക്കും മുൻപ് തന്നെ വെടിയുണ്ടകൾ ലാദൻ്റെ ശരീരം അരിപ്പ പോലെ ആക്കിക്കഴിഞ്ഞിരുന്നുവെന്ന് പിന്നീട് ലാദൻ്റെ ഭാര്യ അമൽ മൊഴി നൽകുകയുണ്ടായി. ഇടത്തെ കണ്ണിന് മുകളിലൂടെ തുളച്ചു കയറിയ വെടിയുണ്ടയായിരുന്നു മരണകാരണം. ലാദന് പുറമെ അവിടെയുണ്ടായിരുന്ന 4 പേർ കൂടി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലാദൻ്റെ മകനടക്കം 3 പുരുഷന്മാരായിരുന്നു, പിന്നെ ഒരു സ്ത്രീ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ലാദൻ്റെ മൃതദേഹം മാത്രം കമാൻഡോകൾ ചൂപ്പറിൽ ഒപ്പം കൊണ്ടുപോയി. കൊല്ലപ്പെട്ടത് ലാദൻ തന്നെയെന്ന് ഭാര്യമാർ സ്ഥിരീകരിച്ചു. തിരിച്ചറിയാൻ വേണ്ടി പേർഷ്യൻ റെക്കഗ്നേഷൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായവും നേവി സീലുകൾ തേടുകയുണ്ടായി. ഒന്നുകൂടി ഉറപ്പിക്കാൻ ഒരു DNA ടെസ്റ്റും CIA ടെസ്റ്റും നടത്തി എന്നാണ് അറിയുന്നത്. ലാദൻ്റെ മൃതദേഹത്തിൽ നിന്നും ശേഖരിച്ച DNA ഡാറ്റ വാഷിങ്ടണിലേക്ക് അയച്ച് ക്യാൻസർ വന്ന് മരിച്ച ലാദൻ്റെ സഹോദരിയുടെ DNAയുമായി മാച്ച് ചെയ്ത് നോക്കിയെന്നാണ് വാഷിങ്ടൺ ടൈംസ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. ലാദൻ്റെ മൃതദേഹം എവിടെയെങ്കിലും അടക്കം ചെയ്താൽ പിന്നെ അതൊരു സ്മാരകമായി മാറിയേക്കാം എന്ന് കരുതി ശരീരാവശിഷ്ടങ്ങൾ സമുദ്രത്തിൽ അടക്കം ചെയ്തുവെന്നാണ് അമേരിക്കയിൽ നിന്ന് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ലാദൻ്റെ മൃതദേഹം ഒരു രാജ്യവും സ്വീകരിക്കാൻ തയ്യാറാവില്ല എന്നതും സമുദ്രത്തിൽ മറവ് ചെയ്യാനുള്ള കാരണമായി പിന്നീട് പറയുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ മൃതദേഹം അറബിക്കടലിൽ നങ്കൂരമിട്ട് കിടന്ന കോൾ വിൽസൺ എന്ന അമേരിക്കൻ യുദ്ധക്കപ്പൽ കൊണ്ടുവന്നു എന്നും അതിൻ്റെ പരിസരത്ത് ഇസ്ലാമിക വിധിപ്രകാരം തന്നെ കടലിൽ മൃതദേഹം മറവ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നുമാണ് പുറത്തു വന്ന വിവരം. ലാദൻ മരിച്ചു കിടക്കുന്ന ചിത്രങ്ങളും അന്ന് പുറത്തു വരികയുണ്ടായി. ഇപ്പോൾ ലാദനെക്കുറിച്ച് പറയാൻ കാരണം, ലാദനെ കൊല്ലുന്ന ആ ഓപ്പറേഷനെ പറ്റി പാകിസ്ഥാനോട് പോലും അമേരിക്ക പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായ കാരണങ്ങളും അമേരിക്ക ഇപ്പോൾ നിരത്തുന്നുണ്ട്. പാകിസ്ഥാനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്ക ഇതിന് വിശദീകരണമായി നൽകിയത്. കൊടും ഭീകരനായ ഒസാമ ബിൻ ലാദനെ വധിച്ച സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കവെയാണ് മുൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയും CIA മേധാവിയുമായിരുന്ന ലിയോൺ പനേറ്റ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും ഭീകരർക്ക് സുരക്ഷിത താവളം ഒരുക്കിയിരുന്നു എന്നുള്ള ഇന്ത്യയുടെ വാദത്തെ മുഴുവൻ ശക്തിപ്പെടുത്തുന്ന പ്രസ്താവനയാണ് ലിയോൺ പനേറ്റയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബിൻ ലാദൻ്റെ ഒളിത്താവളത്തെപ്പറ്റി തങ്ങൾക്ക് വിവരം ലഭിച്ചുവെങ്കിലും ഇക്കാര്യം പാകിസ്ഥാനെ അറിയിച്ചില്ല എന്നും അതീവ രഹസ്യമായി തന്നെയാണ് എല്ലാം നടപ്പിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഇത്തരം ഭീകരന്മാരുടെ വിവരങ്ങൾ പാക് സർക്കാരുമായി പങ്കുവച്ചപ്പോഴെല്ലാം ഭീകരർ രക്ഷപ്പെട്ടിരുന്നുവെന്ന് പനേറ്റ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അബോട്ടാബാദിലെ ബിൻ ലാദൻ്റെ മാളികയെക്കുറിച്ച് പാകിസ്ഥാനിൽ ആർക്കും അറിവില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരു ഭാഗത്ത് 18 അടി ഉയരത്തിലും മറുഭാഗത്ത് 12 അടി ഉയരത്തിലുമുള്ള മതിലുകളാണ് ബിൻ ലാദൻ്റെ മാളികയ്ക്കുണ്ടായിരുന്നത്. അവയെല്ലാം തന്നെ മുള്ളുകമ്പികളാൽ ബന്ധിച്ചിരുന്നു. ഈ സ്ഥലം കണ്ടെത്തിയപ്പോൾ തന്നെ ഇക്കാര്യം പാകിസ്ഥാനുമായി പങ്കുവെക്കണമോ എന്ന കാര്യത്തിലാണ് ഞങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടായിരുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ബിൻ ലാദനെതിരായ ഓപ്പറേഷനെക്കുറിച്ച് പാകിസ്ഥാൻ ഭരണകൂടം ഒന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അറിഞ്ഞിരുന്നുവെങ്കിൽ ബിൻ ലാദനെ മറ്റൊരു സ്ഥലത്തേക്ക് അവർ മാറ്റിയേനെ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഓപ്പറേഷൻ നടത്താൻ കഴിയുമെന്ന വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് ബിൻ ലാദനെ അന്ന് തന്നെ വകവരുത്തിയത് എന്നും US ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.